നമസ്കാരം, ഞാൻ ജീവൻ കുമാർ വിശ്വകർമ്മ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എലിയൻ ബ്രെയിൻ മലയാളം. കരിക്ക് യൂട്യൂബ് ചാനലിൻ്റെ വെബ് സീരീസായ സാമർത്ഥ്യ ശാസ്ത്രം, അത് എത്രത്തോളം ബ്ലേറ്റനായിട്ടുള്ള, പ്ലെയിൻ ആയിട്ടുള്ള, ഓബ്വിയസ് ആയിട്ടുള്ള ഒരു ലൈനിയർ ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ ആയിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ അവസാനത്ത് അതിൽ അജ്ഞാതനെ വരുന്ന ആറാമത് ആൾ, അത് ജൂടെന്ന കഥാപാത്രമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു നിഗമനവും ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പിന്നീടൊരു വീഡിയോയിൽ പറയാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്യാനിരിക്കുകയാണ് കരിക്കിൻ്റെ അഞ്ചാമത് എപ്പിസോഡ് റിലീസാവുന്നത്. ഞാൻ ആ റിവ്യൂ വീഡിയോ ചെയ്യുന്ന സമയത്ത് 4 എപ്പിസോഡ് മാത്രമേ റിലീസായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ രണ്ടാമത് എന്തുകൊണ്ടാണ് ജൂഡ് ആ കഥാപാത്രമാണ് എന്ന് വിവരിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ചെയ്യുന്ന സമയത്തായിരുന്നു 5 എപ്പിസോഡ് റിലീസായത്. അതോടെ തന്നെ 6 എപ്പിസോഡും റിലീസായി. ഞാൻ മാത്രമല്ല, പല റിവ്യൂവേഴ്സും ഈ സാമർത്ഥ്യ ശാസ്ത്രം എന്നുള്ള ഈ വെബ് സീരീസിനെ റിവ്യൂ ചെയ്ത പല റിവ്യൂവേഴ്സും പറഞ്ഞിട്ടുള്ളതായിരുന്ന ഒരേ കാര്യം, ജൂഡായിരിക്കാം 6 ആൾ എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ എല്ലാവരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ജൂഡല്ല, മറിച്ച് സബരീഷ് സജിൻ ചെയ്ത ആ ക്യാരക്ടറായിരുന്നു 6 ആൾ എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ ക്ലൈമാക്സ് വന്നിരിക്കുന്നത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്ലൈമാക്സ് അല്ലെങ്കിൽ ഈ ഒരു എൻഡ് എന്നുള്ളത് ഒരു കരിക്ക് ടീമിൻ്റെ ഒരു തോൽവി എന്ന് വേണം കണക്കാക്കാൻ. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. അതിന് കാരണം, ഇതൊരു ആക്ച്വൽ ആയിട്ടുള്ള ക്ലൈമാക്സ് അല്ല, ഇത് ഒറിജിനലായിരിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അതിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് കരിക്കത് ക്ലൈമാക്സ് മാറ്റി എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് കാരണം എൻ്റെ വീഡിയോക്ക് ആ കൂടി 1000 വ്യൂസ് മറ്റൊക്കെ കിട്ടിയിട്ടുള്ളൂ. എൻ്റെ എല്ലാം മറിച്ച് മൂവീസ് മേനിയ മലയാളം എന്നുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. സാമർത്ഥ്യ ശാസ്ത്രം തുടങ്ങിയ സമയം തൊട്ട് എല്ലാ എപ്പിസോഡ്സും റിവ്യൂ ചെയ്യുന്നു വരുന്ന ഒരു യൂട്യൂബ് ചാനലാണത്. അത് റിവ്യൂ മാത്രമല്ല, സാമർത്ഥ്യ ശാസ്ത്രത്തിലെ ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ പലതും അവർ അതിൽ പറയുന്നുണ്ട്, ഫൈൻഡ് ഔട്ട് ചെയ്ത് പോയിൻ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പല റിവ്യൂവേഴ്സിനും ഓബ്വിയസ് ആയിട്ടും ബ്ലാറ്റൻ്റ് ആയിട്ടും മനസ്സിലാവുന്ന രീതിക്കുള്ള ഒരു സ്ക്രിപ്റ്റാണ് എന്ന് മനസ്സിലാക്കിയത് ഉണ്ടാവണം കരിക്ക് അതിൻ്റെ ക്ലൈമാക്സ് മാറ്റാൻ ശ്രമിച്ചിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം ഇതെങ്ങനെ തന്നെയാണ് കരിക്ക് ഇതാണ് ചെയ്തത് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഞാൻ കണ്ട കാര്യങ്ങൾ വെച്ച് ഇത് ഇങ്ങനെ സംഭവിച്ചിരിക്കാനുള്ള സാധ്യതകളാണ് ഉള്ളത് എന്നാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള എന്താ പറയുക, കമൻസോ അല്ലെങ്കിൽ ചിന്തയോ ഉണ്ടാകാം, അതിനെക്കുറിച്ചുള്ള നിഗമനങ്ങളോ ഉണ്ടാകും. ഞാൻ പറയുന്നത് എൻ്റെ വ്യൂ ആണ്. എൻ്റെ വ്യൂ അനുസരിച്ച് സാമർത്ഥ്യ ശാസ്ത്രം അതിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ക്ലൈമാക്സ് അനുസരിച്ച് ഒരു ഫെയിലിയറാണ്. അതിന് കാരണം, അവർ നേരത്തെ ഉദ്ദേശിച്ചിരുന്ന ക്ലൈമാക്സ് അല്ല അവർ എടുത്തിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. ആ കാൽക്കുലേഷനുള്ള കാരണങ്ങൾ എന്താണ് എന്ന് ഞാനിതിൽ പറയാം. ആദ്യത്തെ കാരണം, ഇതിൻ്റെ റിലീസിങ് ഡേറ്റ്. സാധാരണഗതിയിൽ കരിക്കിൻ്റെ ഏത് ഒരു വെബ് സീരീസിലും ഏത് പല എപ്പിസോഡുകളും ഒരുപാട് സമയങ്ങൾക്ക് ശേഷമായിരിക്കും റിലീസ് ചെയ്യുക. ചില സമയങ്ങളിൽ മാസങ്ങൾ കഴിഞ്ഞ് റിലീസ് ചെയ്ത ഇത് എല്ലാമുണ്ട്. സോ ഇതിലങ്ങനെയല്ല. കാരണം ഇതിൽ ആദ്യത്തെ 3 എപ്പിസോഡുകൾ 4 എപ്പിസോഡുകൾ കൺസിക്യൂട്ടീവായിട്ട് 5 അല്ലെങ്കിൽ 3 ദിവസത്തിൻ്റെ ഗ്യാപ്പുകളായിരുന്നു റിലീസ് ചെയ്തത്. പക്ഷേ 5 എപ്പിസോഡ് റിലീസ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ നമുക്ക് തോന്നാം ഈ 5 എപ്പിസോഡ് നേരത്തെ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവില്ല, അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്തായിരിക്കാം എന്ന് നമുക്ക് തോന്നിപ്പോകാം. പക്ഷേ അങ്ങനെയല്ല. കാരണം ഈ 5 എപ്പിസോഡിൽ വരുന്ന ക്ലിപ്പുകൾ പോലും ടീസറിൽ, സാമർത്ഥ്യ ശാസ്ത്രത്തിൻ്റെ ആദ്യം ഇറങ്ങിയ ടീസറിൽ അവൈലബിളാണ്. അങ്ങനെയാണെങ്കിൽ 5 എപ്പിസോഡ് വരെ അവർ പ്രീ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, റിലീസിന് മുമ്പ് തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ 6 എപ്പിസോഡ് അവർ പിന്നീട് ഷൂട്ട് ചെയ്തിരിക്കാം. പക്ഷേ 5 എപ്പിസോഡ് വരെ അവർ നേരത്തെ തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 4 എപ്പിസോഡിനും 5 എപ്പിസോഡിനും ഇടയ്ക്ക് ഏകദേശം 2 ആഴ്ചയോളം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു പബ്ലിഷ് ചെയ്യാൻ. ആദ്യത്തെ 3 എപ്പിസോഡുകൾ കൺസിക്യൂട്ടീവായിട്ടായിരുന്നു അവർ റിലീസ് ചെയ്തത്. 2 എപ്പിസോഡിൻ്റെ താഴെ തന്നെ ഒരു കമൻറ്റ് പോലും ഉണ്ടായിരുന്നു, കരിക്കിൻ്റെ വീഡിയോ താഴെ തന്നെ ഒരു കമൻറ്റ് പോലും ഉണ്ടായിരുന്നു, കരിക്കിന് ഭ്രാന്തായി, അവർ വീഡിയോസ് എല്ലാം തുരുതുരെ റിലീസ് ചെയ്യണം എന്നുള്ളതിന് എന്നുപോലെ ഒരു കമൻറ്റ് പോലും ഉണ്ടായിരുന്നു. സോ അങ്ങനെ റിലീസ് ചെയ്ത സമയത്ത് ഈ 5 എപ്പിസോഡ് മാത്രം റിലീസ് ചെയ്യാൻ എന്തുകൊണ്ട് ഇത്ര സമയമെടുത്തു എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അതിന് ഉത്തരമായിട്ട് 5 എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സ്പോൺസർ ബ്ലോക്ക് വരുന്നുണ്ട്. സബരീഷ് സജ്ജിനും കിരൺ വിയ്യത്തും ചേർന്നുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ സ്പോൺസർ ബ്ലോക്ക് വരണം വരുന്നുണ്ട്. ഒരു പെട്രോൾ പമ്പിൽ വെച്ച് അവർ സംസാരിക്കുന്ന പോലെയുള്ള ഒരു ഇത്. ഇതിലെന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ഫിൽം മേക്കിങ്ങും
റെസ്റ്റ് ഓഫ് ദ എപ്പിസോഡ്സ്, അതിന് മുമ്പ് വന്നിട്ടുള്ള റെസ്റ്റ് ഓഫ് ദ എപ്പിസോഡ്സിൻ്റെ ഫിലിം മേക്കിങ്ങും അതിൻ്റെ കളർ ഗ്രേഡിങ്ങും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവാൻ കഴിയും. അതുകൂടാതെ ആ അഡ്വർടൈസ്മെൻറ്റ് ബ്ലോക്കിൽ പറയുന്ന കാര്യങ്ങൾ ജൂഡ് വിളിച്ചിട്ട് സബരീഷ് സജ്ജിൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അച്ഛൻ ആ ഫോട്ടോ അയച്ചു കൊടുത്തു. അതായത് റെസ്റ്റോറൻറ്റ് മാനേജറിൻ്റെ റിസോർട്ട് മാനേജറിനെ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഇയാൾ എന്ന് അവിടെ വെച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഈ കാര്യം സ്പെസിഫിക്കായി പറയുന്നു എന്ന് വെച്ചാൽ, ഈ ഇല്ലോജിക്കൽ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് മൂവീസ് മേനിയ മലയാളം എന്നുള്ള ആ യൂട്യൂബ് ചാനലിൽ ഒരു ഇല്ലോജിക്കലായിട്ടുള്ള കാര്യമായിട്ട് നേരത്തെ അവർ പോയിൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അഞ്ചു പേരും ചേർന്ന് ഒരു പ്ലാൻ ചെയ്യുന്ന സമയത്ത് റിസോർട്ട് മാനേജറിൻ്റെ ഫോട്ടോ കിട്ടുന്ന സമയത്ത് ഇത് തന്നെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ എന്നുള്ള കാര്യം അവർ അവരുടെ കുടുംബക്കാരോ അല്ലെങ്കിൽ നാട്ടുകാരുമായിട്ടോ ചർച്ച ചെയ്യും. അങ്ങനെയൊന്നും ചർച്ച ചെയ്യുന്നത് പ്രീവിയസ് ആയിട്ടുള്ള എപ്പിസോഡുകളിൽ എവിടെയുമില്ല. സോ അതൊരു ഇല്ലോജിക്കലായിട്ടുള്ള കാര്യമായിട്ട് മൂവീസ് മേനിയ മലയാളം പോയിൻ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഉത്തരമെന്ന രീതിക്കാണ് ഈ അഞ്ചാമത് എപ്പിസോഡിൽ ആ ഒരു ബ്ലോക്ക് അവിടെ വരുന്നത്. അച്ഛന് ഞങ്ങൾ ഫോട്ടോസ് അയച്ചു കൊടുത്തു, അദ്ദേഹം പറഞ്ഞു ഇയാളല്ല എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ അവിടെ ആ ഇല്ലോജിക്കലായിട്ടുള്ള ആ പോയിൻസിനെ മറികടക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ആ ശ്രമത്തിലൂടെ അത് പുതിയതായിട്ട് ഷൂട്ട് ചെയ്ത ഒരു ബ്ലോക്കാണ് എന്നുള്ള കാര്യവും നമുക്കത് മനസ്സിലാവുന്നുണ്ട്. സോ രണ്ട് കാര്യങ്ങളുണ്ട്. അടുത്തത് ഇതിൻ്റെ കളർ ഗ്രേഡിങ്ങും ഫിലിം മേക്കിങ്ങുമാണ്. കളർ ഗ്രേഡിങ് ബാക്കിയുള്ള റെസ്റ്റ് ഓഫ് ദ എപ്പിസോഡ്സ്, ആദ്യം 1 മുതൽ 4 വരെയുള്ള എപ്പിസോഡ്, അഞ്ചാമത് എപ്പിസോഡിലുള്ള മെയിനായിട്ടുള്ള ഭാഗങ്ങൾ, അതായത് നേരത്തെ നിങ്ങൾ ടീസറിൽ കാണാൻ കഴിയാവുന്ന ആ സീൻസ്, അതിൻ്റെ കളർ ഗ്രേഡിങ്ങും ഫിലിം മേക്കിങ്ങും, ഈ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഈ അഡ്വർടൈസ്മെൻറ്റ് ബ്ലോക്കാകട്ടെ അല്ലെങ്കിൽ 6-ാമത് എപ്പിസോഡാകട്ടെ, അതിൻ്റെ ഫിലിം മേക്കിങ് തമ്മിലുള്ള വ്യത്യാസം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യത്തെ ആ 4 എപ്പിസോഡുകളിലുള്ള ആ ഒരു സ്ലോ ആയിട്ടുള്ള കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടേഴ്സിൻ്റെ മൂവ്മെൻറ്റും അതിൻ്റെ ഫിലിം മേക്കിങ്ങും അതിൻ്റെ കളർ ടോൺസും കളർ ഗ്രേഡിങ്ങും, ഈ 5-ാമതിൽ വരുന്ന ഈ എക്സ്ട്രാ ആഡ് ചെയ്ത ചില ബ്ലോക്കുകൾ, അതായത് സബരീഷാണ് ഈ 6-ാമതാൾ എന്ന് പറയാൻ കാണിക്കുന്ന ആ സീനുകളുടെ ബ്ലോക്കുകളും 6-ാമത് എപ്പിസോഡിലെയും ഫിലിം മേക്കിംഗ് കണ്ടെത്തിന് നമുക്ക് മനസ്സിലാകാം. ഈ 6-ാമത് എപ്പിസോഡും സബരീഷാണ് ഈ 6-ാമതാൾ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ആ സീനുകളുടെയും കളർ ഗ്രേഡിങ്ങും ഫിലിം മേക്കിങ്ങും ഒരു റഷ്ഡായിട്ടുള്ള ഒരു ഹറിബറിയിൽ ഈ എപ്പിസോഡ് ഇവിടെ തീർക്കണം എന്നുള്ള രീതിക്ക് എടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൂടാതെ സബരീഷാണ് ഈ വില്ലൻ എന്ന് നമ്മൾ പറയാൻ കാണിക്കുന്ന ആ സീനുകളിൽ മാക്സിമം 3 ക്യാരക്ടർ, സബരീഷ്, സബരീഷിൻ്റെ 2 ബ്രദേഴ്സ്, ഇവരുടെ സീൻസ് മാത്രമായിരിക്കും മാക്സിമം ഉണ്ടാവുക. അത് എങ്ങനെയാണ് ബാക്കിയുള്ള ക്യാരക്ടേഴ്സുമായിട്ട് അത് ആ ഒരു പാരലലി പാസ് ചെയ്ത് പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് കുറവായിരിക്കും. കാരണം അത് നേരത്തെ പ്ലാൻ ചെയ്ത കാര്യമല്ല. അപ്പോൾ ആക്ടേഴ്സിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് പിന്നീട് ചേഞ്ച് ചെയ്ത ഒരു ക്ലൈമാക്സിൻ്റെ ഒരു ഷൂട്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സോ ഈ 3 കാര്യങ്ങൾ, ഈ സ്പോൺസർ ബ്ലോക്കിൽ വരുന്ന ഈ എക്സ്ട്രാ ലോജിക്കൽ മിസ്റ്റേക്കിനെ കറക്റ്റ് ചെയ്യാൻ ആവശ്യമുള്ള ബ്ലോക്കുകൾ ആഡ് ചെയ്യുക, റിലീസ് ഡേറ്റിന് തമ്മിലുള്ള ഈ ഗ്യാപ്പുകൾ, ഫിലിം മേക്കിങ്ങിലുള്ള വ്യത്യാസം, ഈ കാര്യങ്ങൾ മുഖേന തന്നെ ഈ ക്ലൈമാക്സ് എന്ന് പറയുന്നത് വ്യൂവേഴ്സിന് അത് ക്ലീനായിട്ട് മനസ്സിലായി എന്നുള്ള കാരണം കൊണ്ട് അതിനെ മാറ്റണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചേഞ്ച് ചെയ്ത ഒരു ക്ലൈമാക്സാണ് എന്നുള്ള കാര്യം നമുക്ക് ഇവിടെ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ഫെയിലിയറാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം നിങ്ങൾ ഉദ്ദേശിച്ചതല്ല, നിങ്ങൾ ഉദ്ദേശിച്ചത് ശരിക്കും വർക്കൗട്ടായിട്ടില്ല. അത് ജനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി, ഒരു ട്വിസ്റ്റില്ല, ഒരു ബ്ലേറ്റൻ്റായിട്ടുള്ള സ്ക്രിപ്റ്റാണ്, സ്ക്രീൻ പ്ലേ ആണ്. സാധാരണ ആൾക്കാർക്ക് പോലും മനസ്സിലാക്കാൻ, എന്നെ പോലുള്ള സാധാരണ ഒരു റിവ്യൂവർക്ക് പോലും അത് മനസ്സിലാക്കാൻ കഴിയുന്ന അത്ര ഒരു ബ്ലേറ്റൻ്റായിട്ടുള്ളൊരു സ്ക്രിപ്റ്റായിട്ടത് ഇരുന്നിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ക്ലൈമാക്സ് മാറ്റേണ്ടി വന്നത്. മാറ്റിയിരുന്നെങ്കിൽ, മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ നിഗമനം, അതങ്ങനെയാണെന്നില്ല. മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഈ ഒരു സീരീസ് എന്ന് പറയുന്നത് അത് ഫെയിലിയറാണ്. അത് റൈറ്ററായ നിലീൻ സാൻഡ്രയുടെയും ഡയറക്ടറായിട്ടുള്ള ശ്യാമിൻ, ഗിരീഷ്, അതാണ് പേരെന്ന് വിചാരിക്കുന്നു, ആൻഡ് കരിക്കിൻ്റെയും ഫെയിലിയർ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും മാറി ഒരു ക്ലൈമാക്സ് വന്നു എന്നുള്ളതിന് വേണ്ടി ഞാൻ പറയുന്ന കാര്യങ്ങളല്ല. ഇപ്പോഴും അതിൻ്റെ ഒറിജിനൽ സ്ക്രിപ്റ്റിൽ ജൂഡ് തന്നെ ആയിരിക്കണം 6-ാമതാൾ എന്നുള്ളതാണ് എൻ്റെ ഒരു സ്പെക്കുലേഷൻ, കാൽക്കുലേഷൻ. ഈ ഒരു ക്ലൈമാക്സ് മാറിയിട്ടുണ്ട് എന്ന് പറയുന്നതിന് കാരണമും എൻ്റെ ഒരു തീരുമാനത്തിനെതിരായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു കാൽക്കുലേഷനെതിരായിട്ട് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് വന്നു എന്നുള്ളതല്ല, മറിച്ച് അതിൻ്റെ ഫിലിം മേക്കിങ്ങും അതിൻ്റെ ആ ക്ലിപ്സ് അതിനോട് യോജിപ്പില്ലാതെ പോകുന്നതും കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും ഇത് ആക്ച്വൽ ക്ലൈമാക്സ് അല്ല, ഇതായിരിക്കില്ല ഇവർ എഴുതിയത്.
അതുകൂടാതെ നിലീൻ സാൻഡ്രയോട് ഒരു പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ പോലും ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് സോൾട്ട് പെപ്പർ സിസർ എന്നുള്ള വെബ് സീരീസ് വന്ന സമയത്ത് തന്നെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ തന്നെ അദ്ദേഹം പറയുന്നത് അവർ കരിക്കിന് വേണ്ടി എഴുതിയ ആദ്യത്തെ കരിക്കിനോട് അവർ ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്ത സ്ക്രിപ്റ്റ് ഇതല്ല, സീക്രട്ട് സോഴ്സ് എന്നുള്ള ഒരു സ്ക്രിപ്റ്റായിരുന്നു അവർ ആദ്യമായിട്ട് കരിക്കിനോട് പ്രപ്പോസ് ചെയ്യുന്നത്. ആ സീക്രട്ട് സോഴ്സ് എന്നുള്ള ആ ഒരു കഥ ഈ സീരീസ് ആയിരിക്കാനാണ് ചാൻസസ് കൂടുതൽ. സോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു സീരീസ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓബ്വിയസ് ആയിട്ടും അങ്ങനത്തെ എന്താ പറയുക ഒന്നിനും ഒരു വലിയ ട്വിസ്റ്റ് ഇല്ലാത്ത ഒരു കഥയായിരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. സോ എനി ഹൗ ഈ ഒരു സീരീസ് എന്ന് പറയുന്നത് ഒരു ഫെയിലിയറായി എന്നുള്ളതാണ് എൻ്റെ ഒരു മറ്റുള്ള കരിക്ക് വെബ് സീരീസിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതൊരു പരാജയമാണ് എന്നുള്ളത് എനിക്ക് എൻ്റെ സ്പെക്കുലേഷൻ. അതിന് കാരണം അവർ ഉദ്ദേശിച്ച രീതിക്ക് ജനങ്ങളെ ത്രസിപ്പിക്കാനോ ത്രില്ലടിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല. കൂടാതെ യൂസേഴ്സിനെ അല്ലെങ്കിൽ വ്യൂവേഴ്സിൻ്റെ ആ ലോജിക്കിനെ കണ്ടുപിടിക്കാനുള്ള എബിലിറ്റിക്ക് മുന്നിൽ ക്ലൈമാക്സ് മാറ്റേണ്ടി വന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വെബ് സീരീസ് ഉള്ളത്. സോ ഓബ്വിയസ്ലി ഇത് ഒരു ഫെയിലിയർ ആയിട്ടുള്ള ഒരു വെബ് സീരീസ് ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. ഇത് കൂടാതെ ഇത് എൻ്റെ സ്പെക്കുലേഷൻസ് മാത്രമാണ്. ഇത് കൂടാതെ ഒറിജിനലായിട്ട് ജൂഡാണ് വില്ലന് ആറാമനായിരുന്നുവെങ്കിൽ അത് എങ്ങനെയാണ് എനിക്കത് അങ്ങനെ തോന്നുന്നത് എന്നുള്ള കാര്യം ഞാൻ ഇനിയൊരു വീഡിയോയിൽ പറയാം. നന്ദി, നമസ്കാരം. ഞാൻ ജീവൻ കുമാർ വിശ്വകർമ്മൻ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏലിയൻ ബ്രെയിൻ മലയാളം.